നമസ്കാരം. ഐക്യരാഷ്ട്ര സഭയുടെ ദുരന്ത നിവാരണ സമിതിയിലെ പ്രധാന പദവി വഹിച്ചിരുന്ന മുരളി തുമ്മാരകുടി എന്ന വെങ്ങോലക്കാരൻ അതിനേക്കാൾ മെച്ചപ്പെട്ടൊരു പദവിയിലാണ് ലോകത്തെ ഏറ്റവും ശക്തവും സമ്പന്നവുമായ 20 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന G20 എന്ന ആഗോള സംഘടനയുടെ ഡയറക്ടറാണ് മുരളി തുമ്മാരകുടി. ഇന്ത്യയിൽ നടക്കുന്ന G20 സമ്മേളനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നവരിൽ ഒരാൾ മുരളിയാണ്. ആ മുരളി ദുരന്തേട്ടൻ എന്ന പേരിലാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. എല്ലാ ദുരന്ത സമയത്തും മുരളിയുടെ അഭിപ്രായമാണ് കേരള ജനത നോക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ദുരന്തേട്ടൻ എന്ന് സ്നേഹത്തോടെ സുഹൃത്തുക്കൾ വിളിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം ഒരു പ്രവാചകനായി അറിയപ്പെടുന്നു. അദ്ദേഹം നടത്തിയ 2 പ്രവചനങ്ങൾ പൂർത്തിയായി എന്നതാണ് അദ്ദേഹത്തിന് ഈ പ്രവാചക വേഷം കിട്ടാൻ കാരണം. ഏറെ വൈകാതെ ഒരു ബോട്ട് ദുരന്തമുണ്ടാകുമെന്നും 10-ലധികം പേർ കൊല്ലപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞത് അന്വർത്ഥമാക്കിക്കൊണ്ടായിരുന്നു താനൂരിലെ ബോട്ട് ദുരന്തമുണ്ടായത്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഏതെങ്കിലും ഒരു ഡോക്ടർ ആശുപത്രിയിൽ കൊല്ലപ്പെടുന്ന കാലം വിദൂരമല്ലെന്ന്. കൊട്ടാരക്കരയിൽ അത് സംഭവിക്കുകയും ചെയ്തു. മുരളി തുമ്മാരകുടി പറഞ്ഞ സാഹചര്യവും ഈ ദുരന്തങ്ങൾ ഉണ്ടായ സാഹചര്യവും വ്യത്യസ്തമാണെങ്കിലും ഈ സംഭവങ്ങൾ മുരളി തുമ്മാരകുടിയെ ഒരു പ്രവാചക വേഷത്തിലേക്ക് കേരളീയ സമൂഹം എത്തിക്കുകയായിരുന്നു. മുരളി അത് ഭംഗിയായി ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് മുരളി 10 പുതിയ പ്രവചനങ്ങളാണ് ഇന്നലെ നടത്തിയിരിക്കുന്നത്. ആ പ്രവചനങ്ങൾ ഇങ്ങനെയാണ്. എൻ്റെ വല്യച്ഛൻ കീഴുപ്പള്ളി അച്യുതൻ നായർ പേര് കേട്ട ഒരു ജ്യോത്സ്യനായിരുന്നു. ചെറുപ്പത്തിൽ അച്ഛൻ്റെ വീട്ടിൽ പോകുമ്പോൾ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 8 മണി വരെ വല്യച്ഛനെ കാണാൻ വീട്ടിൽ ആളുണ്ടാവും. ഗുരുത്വവും ദൈവാധീനവുമാണ് താൻ ചെയ്യുന്ന തൊഴിലിൽ മറ്റുള്ളവർ വിശ്വാസമർപ്പിക്കാൻ കാരണമെന്ന് വല്യച്ഛൻ വിശ്വസിച്ചിരുന്നു. ഞാൻ പക്ഷേ ജ്യോതിഷത്തിൽ ഒന്നും വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ ഭൂതവും വർത്തമാനവും ശരിക്കും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്താൽ ഭാവി പ്രവചിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടെ കുറച്ച് പ്രവചനങ്ങളുമായി വരുന്നത്. തൽക്കാലം ഫ്ലാറ്റിലെ അഗ്നിബാധയും രൂപയുടെ താഴോട്ടുള്ള പോക്കും ആണ് ഞാൻ പ്രവചിച്ചു വെച്ചതിൽ ഇനി ബാക്കിയുള്ളത്. അതിനധികം സമയമില്ല. അതുകൊണ്ട് കുറച്ച് പ്രവചനങ്ങൾ പുതിയതായി എടുക്കാം എന്ന് പറഞ്ഞ് 7 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ 10 കാര്യങ്ങൾ ഇങ്ങനെ മുരളി എണ്ണി പറയുന്നു. 1, കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞു തുടങ്ങും. 2, കേരളത്തിലെ ഡിവോഴ്സ് റേറ്റ് ഇന്നത്തേതിൻ്റെ 10 ഇരട്ടിയാകും. ഇന്ത്യയിലെ നമ്പർ 1 ആകും കേരളം. 3, അറേഞ്ച്ഡ് മാരേജ് എന്നുള്ളത് അപൂർവമായി സംഭവിക്കുന്ന ഒന്നാകും. 4, പെൻഷൻ പ്രായം 60 മുകളിൽ പോകും. 5, ഓരോ പഞ്ചായത്തിലും ഓരോ റിട്ടയർമെൻറ്റ് ഹോം ഉണ്ടാകും. 6, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വന്യമൃഗങ്ങൾ എത്തും. 7, കേരളത്തിൽ സ്കൂളുകളും കോളേജുകളും 30% പൂട്ടി തുടങ്ങും. 8, 1 ഏക്കറിന് മുകളിൽ ഭൂമിയുടെ വില കുറഞ്ഞു വരും. വിദേശത്ത് നിന്നും വരുന്ന പണത്തിൻ്റെ അളവ് കുറഞ്ഞു വരും എന്നതാണ് 9. കേരളത്തിൽ പണിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം താഴേക്ക് വരും. 10. ഈ 10 പ്രവചനങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഈ പ്രവചനങ്ങൾ വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലും വലിയ തോതിൽ ചർച്ചയാകുന്നു. ഞാൻ പറയട്ടെ, മറ്റ് 2 പ്രവചനങ്ങൾ പോലെ തന്നെ ഒട്ടും പ്രസക്തമായ പ്രവചനങ്ങളല്ല ഇത് രണ്ടും. ബോട്ട് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ തിരിച്ചറിയേണ്ടത് അദ്ദേഹം പറഞ്ഞത് ഹൗസ് ബോട്ടിന് തീപിടിക്കും അല്ലെങ്കിൽ ദുരന്തം ഉണ്ടാകുമെന്നാണ്. കേരളത്തിലെ ഹൗസ് ബോട്ടുകൾ യാത്ര ചെയ്തപ്പോൾ അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ബോട്ട് ദുരന്തമുണ്ടായപ്പോൾ ആളുകൾ അത് അങ്ങനെ എടുക്കുന്നു എന്ന് മാത്രം. ഏതെങ്കിലും ഒരു ഡോക്ടർ കൊല്ലപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞത് രോഗികളുടെ ബന്ധുക്കളും കൂട്ടിരിപ്പുകാരും പ്രകോപനത്തിൻ്റെ ഭാഗമായി കൊല്ലുമെന്നതാണ്. എന്നാൽ ഒരു ജൂനിയർ ഡോക്ടറെ ഒരു ക്രിമിനൽ കുത്തിക്കൊന്ന സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ആയിക്കോട്ടെ, എങ്കിൽ പോലും സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നതിനെ നമ്മൾ അപ്രീസിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഈ അഭിപ്രായങ്ങളിൽ മഹാഭൂരിപക്ഷവും പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലതിനെക്കുറിച്ച് എനിക്ക് വിയോജിപ്പുമുണ്ട്. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞു തുടങ്ങും എന്ന് പറയുന്നത് സ്വാഭാവികമായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന ഒന്നാണ്. കേരളത്തിൽ ജനസംഖ്യ കഴിഞ്ഞ കുറേ കാലത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കുറഞ്ഞു വരികയാണ്. അത് വീണ്ടും കുറയും എന്ന സൂചന. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കുടിയേറ്റം ശക്തമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ നാട്ടിലുള്ള പലരും നാടുവിട്ടു പോകും, അവരുടെ മാതാപിതാക്കളെയും കൊണ്ടുപോകും. അങ്ങനെ ഈ നാട്ടിലെ ജനസംഖ്യ കുറയാനുള്ള സാധ്യത ഉണ്ട് എന്നത് വാസ്തവമാണ്. കേരളത്തിൽ ഡിവോഴ്സ് റേറ്റ് ഇന്നത്തേതിൻ്റെ 10 ഇരട്ടിയാകും. സ്വാഭാവികമായും സമൂഹം വളരുമ്പോൾ അത് വളരാം, ഡിവോഴ്സ് റേറ്റും വളരാം. പക്ഷേ 10 ഇരട്ടിയൊക്കെ 7 വർഷം കൊണ്ട് വളരും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അറേഞ്ച്ഡ് മാരേജ് എന്നുള്ള അപൂർവമായി സംഭവിക്കുന്ന ഒന്നാകും. അറേഞ്ച് മാരേജ് ഇല്ലാതാവുകയും ആണും പെണ്ണും സ്വയം പങ്കാളിയെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത് ഒരു വികസിത രാജ്യത്തിൻ്റെ ലക്ഷണമാണ്. അത് സംഭവിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. 14 വയസ്സും 15 വയസ്സും ആകുമ്പോൾ ഗേൾഫ്രണ്ടും ബോയ്ഫ്രണ്ടും ഇല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന യൂറോപ്യന്മാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ ഈ അറേഞ്ച്ഡ് മാരേജിൻ്റെ സ്വാധീനം കുറയും എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. പക്ഷേ അറേഞ്ച്ഡ് മാരേജ് 7 വർഷം കൊണ്ട് അപൂർവമായി ഒന്നായി മാറുമെന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. 7 വർഷമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 10-20 വർഷം കൊണ്ട് അങ്ങനെ സംഭവിക്കാം. പെൻഷൻ പ്രായം 60 മുകളിൽ പോകും. 7 വർഷം കൊണ്ട് പോകുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ പെൻഷൻ പ്രായം പോകും, പോവേണ്ടതുമാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ റിട്ടയർമെൻറ്റ് ഹോം ഉണ്ടാകും. ഇപ്പോഴും അങ്ങനെ ഉണ്ടെന്നാണ് എൻ്റെ തോന്നൽ. അതിൽ അത്ഭുതമൊന്നുമില്ല.
വൃദ്ധരുടെ എണ്ണം കൂടുമ്പോൾ റിട്ടയർമെന്റ് ഹോമുകളുടെ എണ്ണവും കൂടും. പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വന്യമൃഗങ്ങൾ എത്തും. പെരുമ്പാവൂർ മാത്രമല്ല, കേരളത്തിലെ മലയോര ടൗണുകളിൽ എല്ലാം തന്നെ വന്യമൃഗങ്ങൾ എത്തും. ആ മലയോര പ്രദേശത്തു നിന്നും ആളുകളെല്ലാം കൂട്ടത്തോടെ പലായനം ചെയ്യും. കാട്ടുമൃഗങ്ങളായിരിക്കും മനുഷ്യരെ നിയന്ത്രിക്കുന്നത്. കേരളത്തിലെ സ്കൂളുകളും കോളേജുകളും 30% പൂട്ടിത്തുടങ്ങും. ആളുകൾ നാടുവിട്ടു പോകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കാവുന്ന ഒന്നാണ്. പക്ഷേ സ്കൂളുകളും കോളേജുകളും പൂട്ടുന്നതിന് പകരം അതിൻ്റെ സ്വഭാവ രീതികൾ മാറുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പോൾ തന്നെ ക്ലാസ്സുകളിലെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. അത്തരത്തിൽ നിലവിലുള്ള സ്കൂളുകൾ അങ്ങനെ തന്നെ തുടർന്ന് അത് നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെറിയ ചെറിയ ക്ലാസ്സുകളായി മാറാനാണ് സാധ്യത. ഒരേക്കറിന് മുകളിലുള്ള ഭൂമിയുടെ വില കുറഞ്ഞു വരും. അത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഒരേക്കറിന് മുകളിലുള്ള ഭൂമിയുടെ വില കുറഞ്ഞു. ഒരേക്കർ എന്നല്ല, റെസിഡൻഷ്യൽ പ്ലോട്ടല്ലാത്ത എല്ലാത്തിൻ്റെയും വില കുറഞ്ഞു. റബ്ബർ തോട്ടങ്ങളും ഏലത്തോട്ടവും തെങ്ങിൻ തോപ്പും കുരുമുളക് തോപ്പും ഒക്കെ വാങ്ങിക്കൂട്ടിയവർ നിരാശരാണ്. കാരണം ആർക്കും ഇപ്പോൾ അത്തരം ഭൂമി വേണ്ട, കൃഷി ആശ്രയിച്ച് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഇടിവ് തുടരും, ആർക്കും വേണ്ടാത്ത സാഹചര്യമുണ്ടാവും. വിദേശത്ത് നിന്ന് വരുന്ന പണത്തിൻ്റെ അളവ് കുറഞ്ഞു വരും, അതും സത്യമാണ്. കാരണം പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ തിരിച്ചു വരില്ല, അപ്പോൾ സ്വാഭാവികമായും പണത്തിൻ്റെ അളവ് കുറയും. കേരളത്തിൽ പണിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം താഴേക്ക് വരും. ഇതാണ് 10-ാമത്തെ പ്രവചനം. എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്. ജനസംഖ്യ കേരളത്തിൻ്റെ മൊത്തം കുറയുമെന്ന് പറയുന്നതും ഇവിടേക്ക് വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കുറയുമെന്ന് പറയുന്നതും ശരിയല്ല. ഞാൻ കണക്കുകൂട്ടുന്നതനുസരിച്ച് രണ്ട് വലിയ മാറ്റങ്ങൾ ഈ നാടിനുണ്ടാവും. അത് മുരളീ തുമ്മാരുകുടി പറഞ്ഞിട്ടില്ല. 1-ാമത്തേത്, കേരളത്തിലെ ക്രൈസ്തവ ജനസംഖ്യ നാമമാത്രമായി മാറും. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും ഭൂരിഭാഗവും പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗവും അങ്ങനെ കുടിയേറ്റക്കാരായി മാറും. അതുകൊണ്ട് കേരളത്തിൽ അന്യം നിന്നു പോകുന്ന ഒരു വിഭാഗമായി പതിയെ പതിയെ ക്രൈസ്തവർ മാറും. അതേസമയം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ എണ്ണം കുറയാനുള്ള സാധ്യത കാണുന്നില്ല, ഒരുപക്ഷെ കൂടിയെന്ന് വരാം. കാരണം അവർ പൊതുവെ കുടിയേറ്റത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളാണ്. അവിടെ പോയി ബിസിനസ് ചെയ്യുക, പണം സമ്പാദിക്കുക, തിരിച്ച് നാട്ടിൽ വന്ന് താമസിക്കുക എന്നതാണ് അവരുടെ ആശയം. അതുകൊണ്ട് തന്നെ അവരുടെ എണ്ണം കൂടാനാണ് സാധ്യത. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ചെയ്ത് നാട്ടിലേക്ക് വരാത്തവരായതുകൊണ്ട് ക്രൈസ്തവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകും. അതുകൊണ്ട് ഈ ജനസംഖ്യയിലുണ്ടാകുന്ന ഇടിവ് കാര്യമായി പ്രതിഫലിക്കില്ല. മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ പണിയെടുത്തിരിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് 25-30 ലക്ഷത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരിൽ മിക്കവരും തന്നെ കേരളത്തിൽ സെറ്റിൽ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കുറയില്ല, ജനസംഖ്യയിൽ കാര്യമായി മാറ്റമുണ്ടാവില്ല. അവരിവിടെ സെറ്റിൽ ചെയ്യും, ഇവിടെ സുഖമായി ജീവിക്കും. കാരണം ഇവിടുത്തെ ശമ്പളവും ജീവിത രീതിയുമാണ് അവർക്ക് ഗുണകരം. ഇപ്പോൾ തന്നെ മലയാളികളെ പലരെയും അവർ കല്യാണം കഴിക്കുന്നുണ്ട്. ചിലരെയെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ അവരിങ്ങോട്ട് വന്ന് സെറ്റിൽ ചെയ്ത് ഇവിടെ തന്നെ ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യം, അതായത് നമ്മൾ ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും ഡൽഹിയിലേക്കും കൽക്കട്ടയിലേക്കുമൊക്കെ പണ്ട് മുതലേ കുടിയേറുന്നതുപോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് കുടിയേറാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സംഘടിതമായ നീക്കങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് മുരളീ തുമ്മാരുടെ പ്രവചനത്തെ ഒരു മഹാസംഭവമായി ഞാൻ കരുതുന്നില്ല.